പിന്നെ ഈ റിട്ടയർമെന്റ് ആയിട്ട് 12 വർഷമായല്ലോ, എന്തുകൊണ്ടാണ് വല്ല ബിസിനസ് ചെയ്തുകൂടാ, അങ്ങനെ ഒരു ഐഡിയ ഒന്നും വരാത്ത? ഞാൻ 6 വർഷം ചെയ്തിരുന്നല്ലോ. ഓക്കെ, നമ്മുടെ റിട്ടയർ ആയ ശേഷം ഒരു 6 വർഷം ഞാൻ വേറൊരു കമ്പനി പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തിരുന്നു. പാർട്ട് ടൈമായിട്ട് പിന്നെ അത് നിർത്തി. up to 66 years I worked. പിന്നെ ഇപ്പോൾ 5 വർഷമായിട്ട് ജോലി ചെയ്യുന്നില്ല. അപ്പോൾ യു ആർ നൗ 71. 73. ഇന്നലെ ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ ടു യു. ബിലേറ്റഡ് വിഷസ് ഓൺ ബിഹാഫ് ഓഫ് ഓൾ അവർ വ്യൂവേഴ്സ്. ഹാപ്പി ബർത്ത്ഡേ. മേ ഗോഡ് ബ്ലെസ്. അപ്പോൾ 73rd ബർത്ത്ഡേ ക്രോസ് ചെയ്തു. ബട്ട് ഞാൻ പേര് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഇത്ര ഓൾഡർ പേരാണെന്ന് വിചാരിച്ചില്ല. ബിക്കോസ് ഓൾഡർ എന്ന് പറയുന്നത് ശരീരത്തിൽ കണ്ടാൽ മാത്രമല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബിക്കോസ് യു ബോത്ത് ആർ ഐ തിങ്ക് ഫിറ്റ് ഹെൽത്തി വൈസ് അല്ലേ? നടക്കാനും ഫിസിക്കലി ഡെയിലി പോകും രണ്ടുപേരും. ഈ ഇത്രയും സാർ ഇപ്പോൾ പ്രായം പറഞ്ഞതുകൊണ്ട് എനിക്കൊരു ആകാംക്ഷയായി കാര്യം ചോദിക്കണത്. എന്തൊക്കെയാണ് ഫുഡൊക്കെ കഴിക്കുന്നത്? എങ്ങനെയാണ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? നമ്മൾ കൂടുതലും വെജിറ്റേറിയൻസ് ആണ്. എല്ലാ ഫുഡും ഇഷ്ടപ്പെടും. അതെ. അനദർ സർപ്രൈസ് ബിക്കോസ് ബീങ് എ ക്രിസ്ത്യൻ നോർമലി എല്ലാവരും നോൺ വെജ് ആണ്. നോട്ട് ഓൺ ദ റെഗുലർ ബേസിസ്. വെജിറ്റേറിയൻ ആണ്. രാവിലെ വേറെ നമ്മള് നോൺ വെജിറ്റേറിയൻ ആകുമ്പോൾ തന്നെ എൻ്റെ അനുഭവത്തിൽ നമ്മൾ അഗ്രസീവ് ആവുകയെന്ന്. വെജിറ്റേറിയൻ ഇസ് ഗുഡ്. ബിക്കോസ് ദർ ഇസ് ഓൾസോ എ സ്റ്റഡി ഓൺ ദിസ്. ഇപ്പോൾ നോൺ വെജിറ്റേറിയൻ എത്രത്തോളം നമ്മൾ കഴിക്കുന്നു, നമുക്ക് ആ എന്താ പറയാ മൃഗീയത അങ്ങനത്തെ ഒരു ഫീൽ വന്നുകൂടും നമ്മുടെ അടുത്ത്. നമ്മൾ വെജിറ്റേറിയൻ കഴിക്കുമ്പോൾ നമ്മുടെ ക്യാരക്ടർ വൈസ് രണ്ടുപേരും വെജിറ്റബിൾസ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണ്. വളരെ നല്ലതാണ്. മോർണിംഗ് ഒക്കെ എങ്ങനത്തെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക? മോർണിംഗ് ഇഡ്ഡലി, ദോശ, ഉപ്പുമാവ് അങ്ങനത്തെ തന്നെയാണ്. രാത്രി എന്താ? ബിക്കോസ് നൈറ്റ് ഈസ് ഓൾസോ വെരി ഇമ്പോർട്ടൻറ്റ്. എന്താണ് രാത്രി? ചപ്പാത്തിയാണ് ദിവസം. കുക്കുണ്ടോ? ഇല്ലില്ല, നിങ്ങൾ തന്നെയാണ് ഹെൽപ്പിന്, ക്ലീനിങ്ങിനൊക്കെ. പിന്നെ ഹസ്ബൻഡ് കിച്ചണിലൊക്കെ വന്ന് സഹായിക്കാറുണ്ട് എപ്പോഴും? കുറെയൊക്കെ അത്യാവശ്യമുള്ള സമയത്തൊക്കെ കുറെയൊക്കെ ചെയ്യാറുണ്ട്. ബോറടിക്കില്ലേ വെറുതെ ഇരിക്കും? അപ്പൊ കിച്ചണിലൊക്കെ കയറി വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്യാ? അല്ല, അങ്ങനെയല്ല. അത്യാവശ്യം വല്ല ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ ജോലി ഉണ്ടെങ്കിൽ സഹായിക്കും. വെരി ഗുഡ്. ഇനിയിപ്പോ മക്കളൊക്കെ പുറത്ത് പോയി, ഇനിയിപ്പോ ബാംഗ്ലൂർ വെക്കേറ്റ് ചെയ്തിട്ട് കേരളത്തിൽ പോയി സെറ്റിൽ ആവാൻ വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. അതെന്താ കാരണം? കാരണം വെച്ചാൽ നമ്മള് കേരളത്തിൽ പോയാൽ പ്രയാസമാണ് സെറ്റിൽ ചെയ്യാനുണ്ട്. എന്നുവെച്ചാൽ അവിടുത്തെ എക്സ്പെൻസ് കൂടുതൽ, പൊളിറ്റിക്കല്. ഞാൻ നോർമലി ഈ എപ്പിസോഡിൽ കണ്ടോണ്ടിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ് പീപ്പിൾ പോയി അവിടെ ബിസിനസ് ചെയ്യാൻ ബുദ്ധിമുട്ട്. പക്ഷെ ഇന്നും ഒരു വ്യക്തി റിട്ടയർമെന്റ് പീരീഡിൽ ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അല്ല, തീർച്ചയായും നമുക്ക് പറ്റിയില്ല. അവിടെ നമ്മുടെ ഫാമിലി സർക്കിളാണ് എന്നും പാർട്ടി, അവിടെ പാർട്ടി, കല്യാണം, കൊച്ചിനമൊക്കെ ഇങ്ങനെ ഹൈ ഫ്ലൈ നടക്കുന്നത്. നമ്മുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൽ അഡ്ജസ്റ്റ് ആകേണ്ട സമയമെടുക്കും. തന്നെയല്ല, ബിഗ് മണി റിക്വയർഡ്. ബിഗ് മണി ഉണ്ടെങ്കിൽ അത് സാറ്റിസ്ഫാക്ഷൻ അല്ല. അവിടെ ഒരു ഇതാണ്, കോമ്പറ്റീഷനാണ്. ഏതിന് ഒരു പാർട്ടി നടത്തുന്ന അത് ഒരാൾ നടത്തി അതിൽ നന്നായിട്ട് മറ്റൊരാൾ നടത്തുക. ഇറ്റ്സ് എ കോമൺ ഫാക്ടർ ഇൻ കേരള. അതും അവിടെ ജീവിക്കുന്നത് ഇങ്ങനത്തെ ഈ വാശി കൂടി ബിസിനസ് മാൻമാരൊക്കെ വിളിക്കും. അവരൊക്കെയാണ് ജീവിക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി പ്ലേസിൽ. ഒരാൾ കുടുംബത്തിൽ എന്തെങ്കിലും ഫംഗ്ഷനിൽ എന്തെങ്കിലും പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത അതേ ആൾക്കാരെ അവരുടെ റിലേറ്റീവ്സ് നെക്സ്റ്റ് ഫംഗ്ഷനിൽ കൊണ്ടുവന്നത്. വാങ്ങിയാണേലും ചൊല്ലുണ്ടല്ലോ, കടനായാലും കൊമ്പാലും രണ്ടെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടി. പിന്നെ മെഡിക്കൽ ഫെസിലിറ്റീസ് കമ്പയർഡ് ടു ബാംഗ്ലൂർ ഇസ് വെരി ലെസ് ഇൻ കേരള. നമുക്ക് ഇമ്മീഡിയറ്റ് ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ചീപ്പ് ഡോക്ടേഴ്സ് അവൈലബിൾ, ക്ലിനിക്കിൽ പോയി നമുക്ക് കാര്യം നടത്താം. അവിടെ എല്ലാത്തിനും ഒരു കൈൻഡ് ഓഫ് ഫസ്സിയാണ്. നമുക്ക് ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. മലയാളികളായാലും കേരളത്തിനോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ മലയാളികൾക്കും. തീർച്ചയായിട്ടും ബിക്കോസ് ഓഫ് ദി എൻവിറോൺമെന്റ്. എവരിബഡി ഈസ് ലൈക്കിംഗ് ടു കം ദേർ, ബട്ട് ബിക്കോസ് ഓഫ് ദാറ്റ്. ഇപ്പൊ സാറിന്റെ മേലെ തന്നെ കേരളം ഇപ്പൊ നല്ലൊരു ഡെവലപ്ഡ് പ്ലേസ് ആണെങ്കിൽ ആസ് ലൈക്ക് ബാംഗ്ലൂർ, നമ്മുടെ ആൾക്കാർ ഒരുപാട് ബുദ്ധിമാന്മാർക്കാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് ബാംഗ്ലൂരിന്റെ ഇരട്ടിയാക്കാൻ പറ്റും. ഈവൻ ദോ ഇറ്റ് ഇസ് എ സ്മോൾ പ്ലേസ്, വി ക്യാൻ ഡെവലപ്പ് കേരളാസ് പൊട്ടൻഷ്യൽ ലൈക്ക് എനിത്തിങ്. ബട്ട് ഡ്യൂ ടു ദാറ്റ് ലാക്ക്നെസ് ഇപ്പോൾ മലയാളികൾക്ക് തന്നെ കയറിക്കൂടാൻ പറ്റാത്ത ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഈ കേരള. അപ്പോൾ നമ്മുടെ കേരള പ്രേക്ഷകർ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സാറിൻ്റെ അഡ്വൈസ് എന്തായിരിക്കും?
ഞാൻ പറഞ്ഞ അവരുടെ പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് എല്ലാവരും ജനങ്ങൾ നമ്മുടെ സ്റ്റേറ്റ് നന്നാകണം, നമ്മുടെ അടുത്ത ജനറേഷന് യൂത്താണ് നമ്മുടെ അഭിവൃദ്ധി, നമ്മുടെ പേര്. നമ്മുടെ യൂത്തിനെ ഇപ്പോഴേ തലതിരിച്ച് വിടരുത്. അവർക്ക് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വരുന്ന മാതിരി ഉള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഫാസ്റ്റായിട്ട് അത് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പ്രോജക്റ്റ് നമ്മൾ കളയരുത്. വരുന്നതൊക്കെ നമ്മൾ എടുക്കണം. സോ നോ വൺ ഷുഡ് ലൂസ് എനി സിംഗിൾ പ്രോജക്റ്റ്. ഇനി ഒരു മിനിറ്റ് നമുക്ക് കളയാൻ പറ്റിയില്ല. നമ്മൾ വർഷങ്ങൾ കളഞ്ഞു വളരെയധികം. ഇനിയെങ്കിലും കളയാതെ കിട്ടുന്ന പ്രോജക്റ്റുകളൊക്കെ ചെയ്ത് തെറ്റും ശരിയൊക്കെ ഉണ്ടാവും, അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഈ തെറ്റും ശരിയെല്ലാം കുറച്ച് കഴിഞ്ഞ് നമ്മൾ എല്ലാവർക്കും ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയും തെറ്റല്ലെന്ന് പറയും. ഇന്നത്തെ തെറ്റ് അവർ പറയും നാളെ ശരിയാന്ന് പറയും. നമുക്ക് ജോബ് ഇല്ലാത്തതുകൊണ്ടാണ്, നമ്മുടെ ചെറുപ്പക്കാർ ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ പ്രശ്നം കിടക്കുന്നത്. കുറച്ച് പേർക്ക് ജോബ് ആയി കഴിഞ്ഞാൽ അതിനെ ഡിപ്പെൻഡ് അപ്പോൺ ചെയ്ത് വളരെയധികം ആളുകൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവരും സമർത്ഥ്യമാവും, അവരവരുടെ കാശ് കൊണ്ട് ജീവിക്കാൻ തുടങ്ങും. ഇപ്പോൾ വല്ലവൻ്റെ കാശ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത് അധികവും. ഇന്ന് ചെറുപ്പക്കാരല്ല, അവർ ജോലി ചെയ്തില്ല, എന്തെങ്കിലും കസിൻ്റെയോ അല്ലെങ്കിൽ തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് ചീറ്റിങ് കാണിച്ചാണ് കാശുണ്ടാക്കുന്നത്. എന്നിട്ട് ഹൈ ഫ്ലൈ ലീവിങ്. അതല്ല, നമ്മുടെ കാശ് കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നല്ലൊരു ജീവിതം നമുക്കുണ്ടാവും. എന്തായിരുന്നാലും വളരെ നല്ല അഡ്വൈസാണ് അദ്ദേഹം നമ്മുടെ പ്രേക്ഷകർക്ക് തന്നിരിക്കുന്നത്. മാത്രമല്ല കുടുംബത്തോടു കൂടി രണ്ടുപേരും കൂടി ഇരുന്ന് വളരെ നല്ല രീതിയിൽ സംസാരിച്ച് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഒരു എക്സാമ്പിൾ ആയിരിക്കും. ഒരു കുടുംബജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു മലയാളി എത്ര കമ്മിറ്റഡ് ആയിട്ട് ഒരു ജോലിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കുടുംബം സെക്കൻഡറി ആയി വെച്ചിട്ട് ജോലിനെ പ്രൈമറി ആയിട്ട് വർക്ക് ചെയ്യുന്ന മലയാളി ഒത്തിരി പേരുണ്ട് ഈ ലോകത്ത്. സോ അങ്ങനെ ഒരു മലയാളിയാണ് നിങ്ങൾ. നിങ്ങളുടെ നല്ലൊരു സന്തുഷ്ടമായ കുടുംബമാണ്. തീർച്ചയായിട്ടും മേ ഗോഡ് ബ്ലെസ് യു ടു ഗോ ഇൻ ദ സെയിം ഗുഡ് ഹെൽത്ത് ആൻഡ് താങ്ക് യു സോ മച്ച് ഇത്രയും നേരം ഈ സമയം സ്പെൻഡ് ചെയ്തതിന്. താങ്ക് യു ഫോർ യു കമ്മിങ് ആൻഡ് ഇൻ്റർവ്യൂയിങ് അസ്. ഈ പ്രോഗ്രാം കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെയും എൻ്റെ വൈഫിൻ്റെ നന്ദി, നമസ്കാരം. സോ ഇന്നത്തെ ഈ എപ്പിസോഡിന്റെ ചോദ്യം ഇതാണ്. നമ്മുടെ തോമസ് സർ നേരത്തെ വർക്ക് ഉണ്ടായിരുന്ന കമ്പനിയുടെ പേര് മൈക്കോ എന്നാണ് പറഞ്ഞത്. മൈക്കോ എന്നുള്ള കമ്പനി പിന്നീട് ഏത് പേരിലേക്കാണ് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്? ഞാൻ ഒരിക്കൽ കൂടി ചോദ്യം പറയാം. നമ്മുടെ തോമസ് സർ വർക്ക് ചെയ്ത കമ്പനി മൈക്കോ പിന്നീട് ഏത് പേരിലേക്കാണ് ട്രാൻസ്ഫർ ആയത്? ഈ ചോദ്യത്തിന് ഉത്തരം വിളിച്ച് അറിയിക്കേണ്ട നമ്പർ 0484231778 or 83. I repeat the number 0484231778 or 83. Anyways, I'll meet you all in the next episode. Until then, take care.